ഇന്ത്യയിൽ ആദ്യത്തെ 3D പ്രിന്റഡ് ആയിട്ടുള്ള പോസ്റ്റ് ഓഫീസ് കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ ഉദ്ഘാടനം ചെയ്തു. എന്താണ് 3D പ്രിന്റിംഗ്? എന്താണ് ഈ ടെക്നോളജിയുടെ പോസിബിലിറ്റി? ഇത് ജോബ് സെക്ടറിൽ ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് എന്തൊക്കെയാണ്? എന്താണ് ഇപ്പോൾ പ്രിന്റ് ചെയ്യപ്പെട്ടിട്ടുള്ള പോസ്റ്റ് ഓഫീസിൻ്റെ പ്രത്യേകതകൾ? അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ഫീച്ചറിലേക്ക് തന്നെ വരാം. അതായത് എന്താണ് ബാംഗ്ലൂരിൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള പോസ്റ്റ് ഓഫീസിൻ്റെ ഫീച്ചേഴ്സ്? വെറും 45 ദിവസം കൊണ്ടാണ് നമ്മുടെ ഈ പോസ്റ്റ് ഓഫീസ് പൂർണ്ണമായിട്ട് പണി കഴിഞ്ഞിട്ടുള്ളതെന്നാണ് ഈ കൺസ്ട്രക്ഷൻ്റെ ചുമതലയുള്ള L&T പറയുന്നത്. ഇതിപ്പോൾ പോസ്റ്റ് ഓഫീസ് ഇത് നല്ലൊരു സംവിധാനമായിട്ട് മനസ്സിലാക്കി സാധാരണ 7-8 മാസമൊക്കെ എടുത്ത് പണി തീരുന്ന പരിപാടി 45 ദിവസം കൊണ്ട് തീർന്നതുകൊണ്ട് കൂടുതൽ പോസ്റ്റ് ഓഫീസുകൾ ഇനി ഇതുപോലെ നിർമ്മിക്കപ്പെടും എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ചെയ്ത കൺസ്ട്രക്ഷൻ മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3D പ്രിന്റിംഗ് ആണെന്ന് പറഞ്ഞു. ഇതിൻ്റെ കംപ്ലീറ്റ് വാൾ ഏരിയ 3D പ്രിന്റഡ് ആയിട്ട് എടുക്കാൻ ആകെ 23 ദിവസമേ വേണ്ടി വന്നിട്ടുള്ളൂ. പിന്നീട് ഒരു പ്രീകാസ്റ്റ് ആയിട്ടുള്ള അതിൻ്റെ റൂഫ് കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ബാക്കി അത്യാവശ്യം മോടി പിടിപ്പിക്കലും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാ പണിയും കൂടെ 45 ഡേയ്സ് കൊണ്ട് തീർന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഈ സിമെൻറ്റ് ഇങ്ങനെ ലെയർ ബൈ ലെയർ ആയിട്ട് ചെയ്തിട്ട് അതിൻ്റെ നടുവിൽ സ്ട്രെങ്തനിങ്ങിന് വേണ്ടിയിട്ട് ഇരുമ്പിൻ്റെ റോഡ്സ് കൊടുത്തിട്ട് ആ രീതിയിലാണ് ഈ ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കൺസ്ട്രക്ഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ലെയർ ബൈ ലെയർ ബൈ ലെയർ ആയിട്ടാണ് ഇതിൻ്റെ മാനുഫാക്ചറിങ് ഉള്ളത്. അഥവാ 3D പ്രിൻറ്റിങ്ങിൻ്റെ ഒരു വിളിക്കുന്ന പേര് തന്നെ അഡിക്റ്റീവ് മാനുഫാക്ചറിങ് എന്നുള്ളതാണ്. അപ്പോൾ നോർമലി നമുക്ക് അറിയുന്ന ഒരു കൺസ്ട്രക്ഷൻ മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്ലുണ്ടെന്ന് വെക്കുക. ആ കല്ലിൽ നിന്ന് നമുക്കൊരു ശില ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ, ഒരു ശില ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ, ഒരു ശില്പമൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ കല്ലിൽ നിന്ന് ആവശ്യമില്ലാത്ത ഭാഗം ഇങ്ങനെ ചെത്തി കളയും അല്ലേ? അതായത് ഒരുപാട് വേസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് നോർമൽ മാനുഫാക്ചറിങ് എന്ന് പറയുന്നത്. അതേസമയം 3D പ്രിൻറ്റിങ്ങിന് അഡിക്റ്റീവ് മാനുഫാക്ചറിങ്ങിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ള ഭാഗം മാത്രമേ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുള്ളൂ എന്നുള്ളതുകൊണ്ട് തന്നെ വേസ്റ്റേജ് വളരെ കുറവാണ്. അപ്പോൾ എന്താണ് 3D പ്രിൻറ്റിംഗ് ടെക്നോളജിയുടെ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റാപ്പിഡായിട്ട് പ്രോട്ടോടൈപ്പ് ചെയ്യാം. അതായത് പെട്ടെന്ന് തന്നെ ഒരു മോഡൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിനെ മാസീവായിട്ട് നമുക്ക് സ്കെയിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള മാനുഫാക്ചറിങ്ങിനുള്ള പോസിബിലിറ്റി ഉണ്ട്. എവിടെ വേണമെന്നുണ്ടെങ്കിലും മാനുഫാക്ചർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ 3D പ്രിൻറ്റിംഗ് ടെക്നോളജി വർക്ക് ചെയ്യുന്നത് എന്നുള്ളതിലേക്ക് വരാം. ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3D മോഡൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു കപ്പാണ് നമുക്ക് പ്രിൻറ്റ് ചെയ്യേണ്ടതെന്ന് വെക്കുക. ഓക്കെ, ആ കപ്പിൻ്റെ ഒരു 3D മോഡൽ ആദ്യം ക്രിയേറ്റ് ചെയ്യുക. ഇതുപോലെ തന്നെയാണ് കേട്ടോ വലിയ സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ മെറ്റീരിയൽ മാറ്റുന്നതിനനുസരിച്ചിട്ട് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടത് കോൺക്രീറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഉപയോഗിച്ചിട്ടുള്ള 3D പ്രിൻറ്റിങ് ചെയ്യാം, അല്ലെങ്കിൽ മെറ്റൽ ഉപയോഗിക്കാം. അങ്ങനെ പല രീതിയിലേക്ക് മാറാം. ഓക്കെ, അപ്പോൾ ഇതിൽ ആദ്യ ഘട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3D മോഡൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ 3D മോഡൽ കമ്പ്യൂട്ടറിൽ ഡിസൈൻ ചെയ്തതിന് ശേഷം രണ്ടാമത്തെ ഘട്ടം ഈ 3D മോഡലിനെ ഒരുപാട് ലെയേഴ്സ് ആയിട്ട് നമ്മൾ സ്ലൈസ് ചെയ്യാം. ഇപ്പോൾ ഒരു പെട്ടെന്ന് മനസ്സിലാൻ വേണ്ടി ഒരു എക്സാമ്പിൾ പറയാം. ഒരു ബ്രെഡിൻ്റെ വലിയ ലോഫ് ഉണ്ടെന്ന് വെക്കുക. അതിനെ ചെറിയ ചെറിയ സ്ലൈസസ് ആക്കി മാറ്റൂലേ? ആ ഒരു പ്രോസസ്സ് തന്നെയാണ് ഒരു വലിയ 3D മോഡലിനെ ചെറിയ ലെയേഴ്സ് ആക്കി മാറ്റുന്ന പ്രോസസ്സാണ് സ്ലൈസിങ്. എന്നിട്ട് അടുത്ത ഘട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ലൈസ് ചെയ്തിട്ടുള്ള ഇതിനെ നമ്മൾ നേരെ പ്രിൻ്ററിലേക്ക് അയക്കുന്നു. ഇപ്പോൾ നോർമലി നമ്മളൊരു പേപ്പറിൽ പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രിൻ്ററിലേക്ക് മെസ്സേജ് കൊടുക്കുന്ന പോലെ തന്നെ പ്രിൻ്ററിലേക്ക് ഈ ഡോക്യുമെൻ്റ് അയക്കുന്നു. എന്നിട്ട് ഈ പ്രിൻ്ററാണ് പ്രിൻറ്റ് ചെയ്യുന്നത്. പ്രിൻറ്റ് ചെയ്യുന്ന പരിപാടി ഇപ്പോൾ പ്ലാസ്റ്റിക് ആണെങ്കിൽ എന്താ ചെയ്യാമെന്നറിയോ? ഈ പ്ലാസ്റ്റിക്കിൻ്റെ PLA എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെറ്റീരിയലാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുക. അതിനെ ഒരു 200 ഡിഗ്രിയിലൊക്കെ ചൂടാക്കുന്ന സമയത്ത് അത് ലിക്വിഡായിട്ട് മാറുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ഷേപ്പിൽ, ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ദോശ ചുടുന്ന പോലെ സിമ്പിളാണ് ഇതെന്ന് പറഞ്ഞിട്ട്. അതായത് ഈ ആവശ്യമുള്ള ഷേപ്പിൽ ഇങ്ങനെ നമ്മൾ ദോശയുടെ മാവ് ഒഴിക്കുന്ന പോലെ ഇങ്ങനെ ഒഴിക്കുന്നു. ഒരു ലെയർ ഒഴിക്കുന്നു, ആ ഒഴിച്ച ഉടനെ തന്നെ അത് കൂളാവുന്നു. ആ കൂളായതിൻ്റെ മേലേക്ക് അടുത്ത ലെയർ ഒഴിക്കുന്നു. അങ്ങനെ ലെയർ ബൈ ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള സ്ട്രക്ചറിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത പ്രൊസീജിയർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനാവശ്യമുള്ള ഡിസൈനിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് മെറ്റീരിയൽ അനുസരിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ സ്ട്രെങ്ത്തും മറ്റ് കാര്യങ്ങളൊക്കെ മാറ്റാം. അതുപോലെ ഡിസൈനിൽ നമുക്ക് സ്ട്രെങ്ത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ കൊണ്ടുവരാം. ഇപ്പോൾ ഒരു കോൺക്രീറ്റ് ബിൽഡിംഗ് ഒക്കെയാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ വെറുതെ ചുമര് മാത്രം ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് പോകുന്നതിന് പകരം അതിനിങ്ങനെ പല ഷേപ്പുകളിലായിട്ട് അതിന് സ്ട്രെങ്തനിങ് ആയിട്ടുള്ള സിസ്റ്റംസ് കൊണ്ടുവരാം. അതുപോലെ തന്നെ ഇരുമ്പ് ഇടയ്ക്ക് കൊടുത്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ട്രെങ്ത്ത് കൊണ്ടുവരാം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. ഇതാണ് 3D പ്രിൻറ്റിങ്ങിൻ്റെ ഒരു പ്രധാന ഗുണം. ഇനി ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്തിന് ഇതിനെ കൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമുക്കൊരു ലോകത്തിൻ്റെ ഒക്കെ ഒരു മാനുഫാക്ചറിങ് ഹബ്ബായിട്ടൊക്കെ ഇന്ത്യക്ക് മാറണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ഒരുപാട് റോ മെറ്റീരിയൽ കോസ്റ്റ് ആണെന്നുണ്ടെങ്കിലും മറ്റു കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ഒരുപാട് ടാലൻറ്റഡ് ആയിട്ടുള്ള എഞ്ചിനീയേഴ്സ്, ഡിസൈനേഴ്സ്, അങ്ങനത്തെ ഒരുപാട് ആൾക്കാർ ഇന്ത്യയിൽ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പക്ഷേ വളരെ ലോ കോസ്റ്റിലേക്ക് 3D പ്രിൻറ്റിങ് കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ ഈ പോസ്റ്റ് ഓഫീസ് പ്രിൻറ്റ് ചെയ്യാൻ ആകെ 23 ലക്ഷം രൂപയായിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. 1100 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ബിൽഡിംഗ് ക്രിയേറ്റ് ചെയ്യാൻ 23 ലക്ഷം എന്ന് പറയുമ്പോൾ ഒരു സ്ക്വയർ ഫീറ്റിന് 2000 രൂപ എന്ന് പറയുന്നത് ഇന്ത്യയിൽ അത്യാവശ്യം നല്ല കോമ്പീറ്റൻറ്റ് റേറ്റാണ്. നോർമൽ കൺസ്ട്രക്ഷൻ മെത്തേഡ്സിന് ഉപയോഗിക്കുന്ന ഏതാണ്ട് നല്ല കോമ്പീറ്റൻറ്റ് റേറ്റാണ്. അപ്പോൾ അതായത്
അതായത് 3D പ്രിൻറ്റിങ്ങിന് മുൻപ് ഒരു അപവാദം ഉണ്ടായിരുന്നു, അതിൻ്റെ കോസ്റ്റ് കൂടുതലായിരുന്നു എന്നാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ കോസ്റ്റ് റാപ്പിഡായിട്ട് കുറയുന്നു എന്നുള്ളതാണ്. ഇനി ടെക്നോളജി അങ്ങനെയാണല്ലോ, വരുന്ന സമയത്ത് നല്ല പൈസയായിരുന്നു, പിന്നീട് അതിങ്ങനെ കുറഞ്ഞുകൊണ്ട് വരും. ജസ്റ്റ് ലൈക്ക് ലാപ്ടോപ്പുകളും മറ്റൊക്കെ ആദ്യകാലത്ത് 2 ലക്ഷമൊക്കെ ചിലവുണ്ടായിരുന്നു, ഇപ്പോൾ നമുക്കൊരു 40,000-50,000 രൂപ കൊടുത്താൽ നല്ല ലാപ്ടോപ്പുകൾ കിട്ടില്ലേ, അതുപോലെ തന്നെ. അപ്പോൾ 3D പ്രിൻറ്റിങ്ങിൻ്റെ ടെക്നോളജിയിൽ ചിലവ് നന്നായിട്ട് ഡ്രോപ്പ് ആകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ലോകത്തിൻ്റെ ഒരു മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് മാറാൻ, റാപ്പിഡായിട്ട് പ്രോട്ടോടൈപ്പ് ചെയ്യാൻ, ഭയങ്കരമായിട്ട് സ്കെയിൽ ചെയ്യാനൊക്കെ ഇന്ത്യയിൽ വലിയ പൊട്ടൻഷ്യൽ ഉണ്ട്. മറ്റൊരു കാര്യം മെഡിക്കൽ മേഖലയിലുള്ള ഇതിൻ്റെ പോസിബിലിറ്റിയാണ്. ഇപ്പോൾ പ്രോസ്തെറ്റിക്സ് ക്രിയേറ്റ് ചെയ്യാൻ, ഈവൻ നമ്മുടെ ഏതെങ്കിലും ബോണൊക്കെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ആ ബോണുകൾ ടൈറ്റാനിയത്തിലൊക്കെ വേണമെങ്കിൽ നമുക്ക് 3D പ്രിൻറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. അതുപോലെ ബയോണിക് ആയിട്ടുള്ള അവയവങ്ങൾ ബയോ 3D പ്രിൻറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആശയം തന്നെ ഉണ്ട്. ഈവൻ നമ്മുടെ ഓർഗൻസ് വരെ 3D പ്രിൻറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു പൊട്ടൻഷ്യൽ പറയുന്നുണ്ട്. ഭക്ഷണം 3D പ്രിൻറ്റ് ചെയ്യാൻ പറ്റുന്ന കമ്പനികളൊക്കെ ലോകത്തുണ്ട് എന്നുള്ള വാർത്തയെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരം ഒരു പൊട്ടൻഷ്യൽ വേറെ തന്നെയുണ്ട്. ഇനി മറ്റൊരു മേഖല എന്ന് പറയുന്നത് ഇന്ത്യയിൽ വലിയ രീതിയിൽ ഒരു യൂത്ത് ബൾജ് ഉണ്ട്, ഒരുപാട് പോപ്പുലേഷനുള്ള ഒരു രാജ്യമാണ്, ഒരുപാട് ഹൗസിംഗ് റിക്വയർമെൻറ്റുകളുണ്ട്. അപ്പോൾ വളരെ കുറഞ്ഞ സമയത്തിൽ വീട് നിർമ്മിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ വളരെ ഫാസ്റ്റായിട്ട് ആ മേഖലയിൽ ഒരു മാറ്റം കൊണ്ടുവരാനൊക്കെ വലിയ സഹായകമാവാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം, ഇപ്പോൾ എർത്ത് ക്വേക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നാച്ചുറൽ കലാമിറ്റി ഒക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വലിയ രീതിയിൽ ഒരു ഹൗസിംഗ് റിക്വയർമെൻറ്റ് വരുമല്ലോ, ഒരുപാട് ആൾക്കാർ വീടും കൂടിയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ. അപ്പോൾ അത്തരം ആളുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അവരെ പുനരധിവസിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ 3D പ്രിൻറ്റിംഗ് ഉപയോഗിച്ചിട്ട് വളരെ ഫാസ്റ്റായിട്ട് കൺസ്ട്രക്ഷനൊക്കെ ചെയ്യാൻ പറ്റും. ഒരു ദിവസം 2 ദിവസം കൊണ്ടൊക്കെ ചിലപ്പോൾ ഒരു സ്ട്രക്ചർ കംപ്ലീറ്റ് ആയിട്ട് തീർക്കാനൊക്കെ പറ്റുന്ന ടെക്നോളജി മറ്റൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അത്രയും വലിയ മെഷീൻസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്തരത്തിൽ ഒരുപാട് സാധ്യതകൾ ഈ മേഖലയ്ക്കുണ്ട്. ഇനി ഇതിൻ്റെ ഡിസ്റപ്ഷൻ പവർ എന്താണെന്നറിയോ? ഇന്ത്യ പോലെ ഭയങ്കര ലേബർ ഇൻറ്റൻസീവ് ആയിട്ടുള്ള ഒരുപാട് ഇൻഡസ്ട്രികളുള്ള ഒരു രാജ്യത്ത് ഒരുപാട് തൊഴിൽ മേഖലകളെ ഇത് ഡിസ്റപ്റ്റ് ചെയ്യും. പൊതുവിൽ ഈ 3D പ്രിൻറ്റിങ് ചെയ്യുന്ന പല ജോലികളും ഒരുപക്ഷെ നമ്മളെ നാട്ടിൽ വളരെ ലോ കോസ്റ്റിൽ ലേബർ ചെയ്യുന്ന അല്ലെങ്കിൽ വലിയ വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്ത ആളുകൾ ചെയ്യുന്ന പല ജോലികളെയായിരിക്കും ഡിസ്റപ്റ്റ് ചെയ്യുക. അതായത് കൺസ്ട്രക്ഷൻ മേഖലയിലുള്ള ജോലികൾ, മറ്റുള്ള ജോലികളൊക്കെ ഉണ്ടല്ലോ, അത്തരം ജോലികളെ വലിയ തോതിൽ ഈ 3D പ്രിൻറ്റിംഗ് ടെക്നോളജിക്ക് ഡിസ്റപ്റ്റ് ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. എന്നാൽ ഇവർക്ക് നേരിട്ട് ഈ 3D പ്രിൻറ്റിംഗ് ഓഫർ ചെയ്യുന്ന ഒരുപാട് പുതിയ മേഖലകളുണ്ട്. അതായത് ഡിസൈനർ, എഞ്ചിനീയർ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രോട്ടോടൈപ്പിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ, അങ്ങനത്തെ ഒരുപാട് മേഖലയുണ്ട്. ഈ ആൾക്കാർക്ക് നേരിട്ട് അങ്ങോട്ട് പോകാൻ കഴിയില്ല. ഇതെന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വിചാരിക്കുന്നത് ടെക്നോളജി വരും, ഒരുപാട് ജോബുകൾ റീപ്ലേസ് ചെയ്യപ്പെടും, പുതിയ ജോബുകൾ വരും എന്നുള്ള കാര്യം അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 3D പ്രിൻറ്റിംഗ് ഉണ്ടാക്കുന്ന ഒരു വാക്വം, അതായത് ഒരുപാട് ജോലികൾ അത് റീപ്ലേസ് ചെയ്യുമ്പോൾ ആ ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ ഒരു പക്ഷേ ഈ പുതിയ മേഖലയിലേക്ക് മാറാൻ കഴിയില്ല. കാരണം പുതിയ ജോബുകളുടെ സ്കിൽ റിക്വയർമെൻറ്റ് കുറച്ച് കൂടുതലാണ് എന്നുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് ജോബുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഒരുപാട് ജോബുകളെ ഇത് ഡിസ്റപ്റ്റ് ചെയ്യുന്നത് ആ ആളുകൾക്ക് ഒരു പക്ഷേ പുതിയ മേഖലകളിൽ പുതിയ സാധ്യതകൾ കണ്ടെത്താൻ കഴിഞ്ഞോളണം എന്നില്ല. അപ്പോൾ ഒരേ സമയം നമുക്ക് ഭയങ്കര ടെക്നോളജിക്കലി വലിയ രീതിയിൽ ഇന്ത്യക്ക് ഒരു അഡ്വാൻസ്മെൻ്റ് ആയിരിക്കും. സ്റ്റിൽ ഇന്ത്യ അതിൽ കുറച്ച് ബാക്കിലാണെന്ന് വേണം കരുതാൻ. ലോകം ഒരുപാട് ഈ മേഖലയിൽ മുൻപോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ട്. 3D പ്രിൻറ്റിംഗ് ആസ് എ ടെക്നോളജി ഒരുപാട് പൊട്ടൻഷ്യലുള്ള ടെക്നോളജിയാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ഈ മേഖലയിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യുകയും കൂടുതൽ മുൻപോട്ട് വരികയും ചെയ്യേണ്ടതുണ്ട്. എല്ലാവരും പഠിക്കൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഇനിയുള്ള ഒരു കാലത്ത് സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുൻപത്തെ പോലെയല്ല. മുൻപ് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ വന്ന സമയത്ത് നമ്മൾ വലിയ സ്കില്ലില്ല എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ജോലി കണ്ടെത്താൻ ഭയങ്കര എളുപ്പമായിരുന്നു. കാരണം പഴയ കാലത്തെ ഒരു കർഷകന് ഒരുപാട് സ്കിൽസ് വേണം സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. കാലാവസ്ഥ സ്വയം പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റണം, നല്ല കായ്കനികൾ കണ്ടെത്താൻ പറ്റണം, നല്ല വിത്തനങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനെ ഇതാക്കണം, മണ്ണിൻ്റെ ഗുണസ്വഭാവങ്ങളൊക്കെ സ്വന്തമായിട്ട് അറിയാൻ കഴിയണം. പക്ഷേ ഇന്നത്തെ കർഷകന് അതൊന്നും വേണ്ട. ഇന്നത്തെ കർഷകന് ഒരുപാട് കാര്യങ്ങൾ ടെക്നോളജി എനാബിൾഡ് ആണ്. ഒരുപാട് കാര്യങ്ങൾ ഈ എക്കോസിസ്റ്റം നൽകുന്നുണ്ട്. കാലാവസ്ഥ അയാൾ സ്വയം പ്രഡിക്റ്റ് ചെയ്യണ്ട, മണ്ണിൻ്റെ ക്വാളിറ്റി നോക്കണ്ട, വിത്തിനങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതൊക്കെ മാർക്കറ്റിൽ റെഡിമെയ്ഡ് ആയിട്ട് അവൈലബിൾ ആണ്. ഇത് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ പഴയ കർഷകന് നേരിട്ട് ഒരു ഫാക്ടറിയിൽ ജോലി കണ്ടെത്തുക എന്നുള്ളത് ഭയങ്കര ഈസി ആയിരുന്നു. അതായത് ഒരു ഹൈ സ്കിൽഡ് ആയിട്ടുള്ള ഒരു ജോലിയിൽ നിന്നും ഒരു ലോ സ്കിൽഡ് ആയിട്ടുള്ള ജോലിയിലേക്കാണ് ഫാക്ടറിയിലേക്ക് ഒരു കർഷകൻ മാറിയപ്പോൾ ഉണ്ടായത്. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്താണെന്നറിയോ? ഇന്ന് ടെക്നോളജി റീപ്ലേസ് ചെയ്യുന്ന ജോബിൽ നിന്ന് പുതിയ ജോലിയിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഒരുപാട് സ്കിൽസ് അക്വയർ ചെയ്തിട്ട് മാത്രമേ പുതിയ മേഖലയിലേക്ക് മാറാൻ പറ്റൂ. അപ്പോൾ അത് ഒരു വലിയ ഒരു പ്രശ്നം ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത്, ഒരുപാട് യൂത്ത് പോപ്പുലേഷനുള്ള ഒരു രാജ്യത്ത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതിന് ഒരേ ഒരു പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ടെക്നോളജികളുടെ കൂടെ എപ്പോഴും അപ്ഡേറ്റ് ആയി പോയിക്കൊണ്ടേയിരിക്കുക. ഒരുപാട് പേര് ഈ മേഖലയിലേക്ക് ശ്രദ്ധ തിരിക്കേണ്ടത് ഈ നേരത്ത് അനിവാര്യമാണ്.